ഹായ് ഹലോ വേൾഡ് മീൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വേണ്ടി ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് ഫിസിയോളജി ആൻഡ് എൻഡോക്രൈനോളജി എന്നുള്ള പേപ്പറിൻ്റെ സിലബസ് ഡിസ്കഷനാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓൾറെഡി നമ്മൾ ഒരു പേപ്പർ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു 6th സെമ്മിൽ. അപ്പോൾ അടുത്ത പേപ്പറിൻ്റെ ഡിസ്കഷൻ നമുക്ക് ചെയ്യാം. ഓക്കെ, എനിക്ക് തോന്നുന്നു 6th സെമ്മിന് ഡേറ്റ് വന്നു തോന്നുന്നു അല്ലേ? ഡേറ്റ് ആണോ അതോ ഫീസ് അടയ്ക്കാനുള്ളത് എന്തോന്ന് ഞാൻ കണ്ടു, കറക്റ്റായിട്ട് എനിക്കറിയില്ല. അപ്പം ഈ പറയുന്ന പോലെ നിങ്ങൾ എന്താ പറയുക, അതിനനുസരിച്ച് ഇപ്പോഴേ പ്രിപ്പയർ ചെയ്ത് പോകുന്നു. എനിക്കറിയാം ഇതിനിടയിൽ ലാബ് നടക്കുന്നുണ്ട്, ലാബിൻ്റെ റെക്കോർഡും തിരക്കുകളും ഒക്കെ ഉണ്ടാവും. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ഇതും കൊണ്ടുപോകും. അത് മാത്രമല്ല പ്രൊജക്റ്റും ഉണ്ടാവും അല്ലേ? പ്രൊജക്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ പഠിക്കാനുള്ള സമയം നമുക്ക് വേറെ കിട്ടില്ല. അതുകൊണ്ട് എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ നോക്കുക. ഇതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങളുടെ എക്സാം കഴിഞ്ഞ ഉടനെ നമ്മുടെ എൻട്രൻസ് എക്സാംസും വരും. ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ കുറച്ചും കൂടി ഡീറ്റെയിൽസ് എനിക്ക് അറിഞ്ഞാലേ ചെയ്യാൻ പറ്റും. ഞാൻ എഴുതാത്ത എൻട്രൻസസും ഉണ്ട്. ഓക്കെ, ചില യൂണിവേഴ്സിറ്റീസിന് മാത്രം അവർ സെപ്പറേറ്റ് ആയിട്ട് എൻട്രൻസ്, മിക്ക യൂണിവേഴ്സിറ്റിയും നമ്മുടെ സെൻട്രൽ യൂണിവേഴ്സിറ്റീൻ്റെ അണ്ടറിൽ അല്ലെങ്കിൽ കോമൺ എക്സാം ഒക്കെ ആയിട്ടാണ് ഇപ്പം നടത്തുന്നത്. എന്നാലും ചില യൂണിവേഴ്സിറ്റി, ഇവിടെ ഡൽഹി യൂണിവേഴ്സിറ്റി പോലത്തെ യൂണിവേഴ്സിറ്റിയൊക്കെ ഇൻഡിവിജ്വലായിട്ടും എക്സാംസ് നടത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാനിടാത്ത. ഈ പറയുന്ന പോലെ ഏതൊക്കെയൊന്ന് നടത്തുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു സിലബസ് ഡിസ്കഷൻ. ഓക്കെ, ഇതൊക്കെ എന്താ പറയുക, എൻട്രൻസിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഫിസിയോളജിയും എൻഡോക്രൈനോളജിയും. നിങ്ങളിപ്പോൾ ഏതൊരു യൂണിവേഴ്സിറ്റി എടുത്താലും എല്ലാ യൂണിവേഴ്സിറ്റീസിനും പഠിക്കാനുള്ള സുവോളജിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ആനിമൽ ഫിസിയോളജി, എസ്പെഷ്യലി എൻഡോക്രൈനോളജി. നിങ്ങൾ പി ജിക്ക് പോയാലും നിങ്ങൾക്ക് കാണാം എൻഡോക്രൈനോളജിയൊക്കെ രണ്ടും രണ്ട് പേപ്പറായിട്ട് വരും. ഇപ്പോൾ ആനിമൽ ഫിസിയോളജി എന്ന് പറയുന്നതും എൻഡോക്രൈനോളജി ഒരു പേപ്പറായിട്ടാണെങ്കിൽ അടുത്ത ഒരു പി ജിക്ക് പോകുമ്പോഴത്തേക്ക് രണ്ടും രണ്ട് പേപ്പറായിട്ടും. എൻഡോക്രൈനോളജീൻ്റെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ എൻഡോക്രൈനോളജീൻ്റെ ഒരു ബേസ്, ഓക്കെ, നമ്മൾ ചിലപ്പം ഈ പറയുന്ന പോലെ +1 നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത്രത്തോളം ഐഡിയ ഉണ്ടാക്കിയിട്ടുണ്ടാവണം എന്നില്ല. പക്ഷേ ഇപ്പം നിങ്ങൾ എൻഡോക്രൈനോളജിയുടെ നല്ലൊരു ബേസ് ഇപ്പം ഈ ഒരു ഡിഗ്രിയിൽ ഉണ്ടാക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. സെക്ഷൻ 8 ഫിസിയോളജി ആണ്. അതിൽ എനിക്ക് തോന്നുന്നു 6 മൊഡ്യൂൾസ് ആണുള്ളത്. അല്ല 7 മൊഡ്യൂൾസ് ആണ് ഉള്ളത്. ഓക്കെ, അതിൽ ഫസ്റ്റ് മൊഡ്യൂൾ ന്യൂട്രീഷനെ പറ്റിയിട്ടാണ്. ന്യൂട്രീഷനിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് റുമിനൻ്റ് ഡൈജഷൻ. ഓക്കെ, റുമിനൻ്റ് ഡൈജഷൻ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. എപ്പോഴും 5 മാർക്കിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് റുമിനൻ്റ് ഡൈജഷൻ. ആ 4 സ്റ്റൊമക്സ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും ഏതെങ്കിലും ഒരു 4 സ്റ്റൊമക്കിനെ പറ്റി മാത്രം എടുത്ത് ചോദിക്കാറുണ്ട്. ഓക്കെ, ഏതെങ്കിലും ഒരു സ്റ്റൊമക്കിനെ പറ്റി ഈ പറയുന്ന പോലെ അതെന്തിനു വേണ്ടിയിട്ടാണ്, ഓക്കെ, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അല്ലെങ്കിൽ കോമ്പൗണ്ട് സ്റ്റൊമക്കിനെ പറ്റി എഴുതാൻ പറയുന്നുണ്ട്. കോമ്പൗണ്ട് സ്റ്റൊമക്ക് ഏതിനാണുള്ളത്? ഈ റുമിനൻ്റ് ആനിമൽസിന് തന്നെയാണ് എന്തുള്ളത്, കോമ്പൗണ്ട് സ്റ്റൊമക്ക് ഉള്ളത്. ഓക്കെ, അത് എന്താ പറയുക, 4 സ്റ്റൊമക്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കുണ്ട്. റൂമൻ, റെക്ടിക്കുലം, ഒമാസം, ഒമാസം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ 4 സ്റ്റൊമക്സിനെ പറ്റിയിട്ടൊക്കെ പഠിക്കുക. ആ ഒരു ഏരിയ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആട്ടോ, റുമിനൻ്റ് ഡൈജഷൻ. നമുക്ക് ഈ ഒരു സെക്ഷൻ, ഇത് ഷോർട്ട് ആൻസറും പാരഗ്രാഫും മാത്രമേ ഈ സെക്ഷനിൽ വരുന്നുള്ളൂ. അതിൽ ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിരിക്കുന്ന ഒരു 5 മാർക്ക് ക്വസ്റ്റ്യൻ ആണ് റുമിനൻ്റ് ഡൈജഷൻ. ഓക്കെ, ഇനി അത് 2 രീതിയിൽ ചോദിക്കാമെന്ന് ഞാൻ പറഞ്ഞു. റുമിനൻ്റ് ഡൈജഷനും കോമ്പൗണ്ട് സ്റ്റൊമക്കും അതിൻ്റെ സിഗ്നിഫിക്കൻസും ചോദിക്കാറുണ്ട് കേട്ടോ. എന്തിനു വേണ്ടിയിട്ടാണ് അതിലിങ്ങനെ എന്താ പറയുക കോമ്പൗണ്ട് സ്റ്റൊമക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഉണ്ട്, സിഗ്നിഫിക്കൻസ് ഓഫ് റുമിനൻ്റ് ഡൈജഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ അത് ജസ്റ്റ് നോക്കി എഴുതിയാൽ മതി. ഓക്കെ, ഇനി അടുത്തത് പിന്നെ ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് ഹോർമോണൽ കൺട്രോളാണ്. ഡൈജഷനിൽ വരാവുന്ന ഹോർമോണൽ കൺട്രോൾ. അതൊന്നും പിന്നെ അത്ര കോമൺ ആയിട്ട് എടുത്ത് ചോദിച്ചിട്ടില്ലാത്ത ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണാം അത്. ഓക്കെ, ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്ക് നോക്കുമ്പോൾ ഈ പറയുന്ന പോലെ നെർവസ് കൺട്രോളും ഹോർമോണൽ കൺട്രോളും കാണാം. അപ്പോൾ ജസ്റ്റ് അത്ര തവണ ചോദിച്ച് നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ അതും കൂടി ഒന്ന് നോക്കിയേക്കാം. ഓക്കെ, അതും ചോദിച്ചിട്ടുണ്ട്. അതാ നെർവസ് ആൻഡ് ഹോർമോണൽ കൺട്രോൾ എന്ന് പറഞ്ഞിട്ട് ചില എൻസൈംസിൻ്റെ പേരും ചില എന്താ പറയുക ഹോർമോൺസിൻ്റെ പേരൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നോക്കി പഠിച്ചു വെച്ചേക്കാം. ഓക്കെ, അതിൽ എസ്പെഷ്യലി മറ്റേ കോളിയോസിസ്റ്റോകൈനിൻ, സി സി കെ ഒക്കെ എൻട്രൻസിന് വരെ ചോദിക്കാൻ ചാൻസ് ഉള്ളൂ. അതേപോലെ തന്നെ GIP, ഓക്കെ, ഗ്യാസ്ട്രിക് ഇൻഹിബിറ്ററി പെപ്റ്റൈഡ്, അതൊക്കെ എൻട്രൻസിന് വരെ നമ്മളോട് ചോദിക്കാൻ
ആക്സസ് ഉള്ള ഹോർമോൺസ് ആണ്. അപ്പോൾ അതൊക്കെ എന്താണെന്നൊക്കെ ഒന്ന് വായിച്ചിട്ട് പോവാം. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചോദിച്ചിട്ടുണ്ട്. പിന്നെ പ്രഗ്നൻസിയുടെ ന്യൂട്രീഷനെ പറ്റിയിട്ട് അതൊരു ക്വസ്റ്റ്യൻ ആട്ടോ. ന്യൂട്രീഷൻ ഡ്യൂറിങ് പ്രഗ്നൻസി. ഓക്കെ, അതും നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ട്. അത് പോയിൻറ്റ്സ് ആയിട്ട് തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, ആ ഫാറ്റിൻ്റെ മറ്റ് കാര്യങ്ങളൊന്നും മീൻസ് അവിടെ ഫാറ്റ് അബ്സോർപ്ഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാറ്റ് ഡയജഷൻ, ഫാറ്റ് അബ്സോർപ്ഷൻ, അതൊന്നും അത്ര ഇമ്പോർട്ടൻസ് ഇല്ല. ന്യൂട്രീഷൻ ആൻഡ് പ്രഗ്നൻസി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടോപ്പിക് ഉണ്ട്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൂടാണ്ട് ബാലൻസ് ഡയറ്റിൻ്റെ ഡെഫിനിഷൻ. ഓക്കെ, 2 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. ബാലൻസ് ഡയറ്റ് എപ്പോഴും അതിൻ്റെ ഡെഫിനിഷൻ 2 മാർക്കിലധികം ചോദിക്കാറുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഈ പറയുന്ന എന്താ പറയുക, ന്യൂട്രീഷൻ ആൻഡ് പ്രഗ്നൻസി, അതേപോലെ തന്നെ ഇൻഫൻറ്റ് ന്യൂട്രീഷൻ, ഇതൊക്കെ എപ്പോഴും കമ്പൈൻഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസാണ്. ഓക്കെ, അല്ലെങ്കിൽ 5 മാർക്കിന് ഇൻഡിവിജ്വലി ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക. ഈ പറയുന്ന ഇൻഫൻറ്റ് ന്യൂട്രീഷനിൽ തന്നെ വരുന്നതാണ് മിൽക്കിൻ്റെ കോമ്പോസിഷൻ. ഓക്കെ, ഈ എന്താ പറയുക, അമ്മമാർ കുട്ടിക്ക് കൊടുക്കുന്ന കൊളസ്ട്രോൾ അല്ലെങ്കിൽ എന്താ പറയുക, ആദ്യം കൊടുക്കുന്ന ആ മിൽക്ക് ഉണ്ടല്ലോ ഫീഡിങ്ങിൻ്റെ സമയത്ത്, അതിൻ്റെ എന്താ പറയുക, അതിലെ കണ്ടൻസ് എന്തൊക്കെയാണ്. ഓക്കെ, അതുകൊണ്ട് ബേബിക്ക് ഉണ്ടാകുന്ന അഡ്വാൻറ്റേജ്. ബ്രസ്റ്റ് ഫീഡിങ് എന്ന് പറഞ്ഞിട്ടൊരു ടോപ്പിക് ഉണ്ട്, അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ഹ്യൂമൻ മിൽക്കിലെ കണ്ടൻറ്റ് എന്താണ്. അതൊരു 2 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ അതും അഡ്വാൻറ്റേജസും കൂടി ചേർത്തിട്ട്, ഓക്കെ, എന്തൊക്കെയാണ് അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, അത് 3ആയിട്ടൊക്കെ നമ്മൾ പറയുന്നുണ്ട് ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ അഡ്വാൻറ്റേജസ്. ഒന്ന് അഡ്വാൻറ്റേജസ് ഫോർ ബേബി, മറ്റൊന്ന് അഡ്വാൻറ്റേജസ് ഫോർ മദർ, മറ്റൊന്ന് അഡ്വാൻറ്റേജസ് ഫോർ സൊസൈറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് 3 തരത്തിലൊക്കെ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ അഡ്വാൻറ്റേജസിനെ പറ്റി പറയുന്നുണ്ട്. പിന്നെ ഒരു പ്രാവശ്യത്തും എന്താണ് കൊളസ്ട്രോൾ എന്ന് ചോദിച്ചു കണ്ടിട്ടുണ്ട്, അത് കുഴപ്പമില്ല, അതെങ്ങനെയൊന്നും ചോദിക്കാറില്ല. പിന്നെ അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ഇവിടുന്ന് വന്നിരിക്കുന്നത് ഡയറ്ററി ഫൈബേഴ്സിനെ പറ്റിയിട്ടാണ്. ഓക്കെ, ഏകദേശം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എല്ലാം ചോദിച്ച മാതിരി ഫീൽ ചെയ്യും, പക്ഷേ ഇതിൽ പലതും 2 മാർക്കും 5 മാർക്കും ആയിട്ടാണ് ചോദിക്കാറ്. ഓക്കെ, അപ്പോൾ ഇതിലിപ്പം ഹോർമോണൽ കൺട്രോൾ അത്ര പ്രാവശ്യം ചോദിച്ചാൽ കണ്ടിട്ടില്ല. റുമിനൻ്റ് ഡൈജഷൻ സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. ന്യൂട്രീഷൻ ആൻഡ് പ്രഗ്നൻസിയും ഇൻഫൻറ്റ് ന്യൂട്രീഷനും മിൽക്കിലെ കണ്ടൻറ്റും ബ്രസ്റ്റ് മിൽക്കിൻ്റെ കോമ്പോസിഷൻ, അത് എപ്പോഴും ചോദിക്കാറുണ്ട്. അടുത്ത് എപ്പോഴും ചോദിക്കുന്നതാണ് ഡയറ്ററി ഫൈബേഴ്സിൻ്റെ ഇമ്പോർട്ടൻസ്. എപ്പോഴും അധികം പ്രാവശ്യം ഡയറ്ററി ഫൈബേഴ്സ് എന്താണെന്നും അതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്നും ചോദിക്കാറുണ്ട്. ഓക്കെ, അതൊരു ഇമ്പോർട്ടൻറ്റ് 5 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ഡിസോർഡേഴ്സിൽ അങ്ങനെ എന്താ പറയുക, ഒബേസിറ്റീനെ പറ്റി ചിലപ്പോൾ ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഓക്കെ, ഒബേസിറ്റീനെ പറ്റി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. എന്തൊക്കെ കൈൻഡ് ഒബേസിറ്റി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കൊരു ക്വസ്റ്റ്യൻ കോസ് ആൻഡ് കോൺസിക്വൻസസ് ഉണ്ട്. പിന്നെ ഫ്ലാറ്റുലൻസ്. ഓക്കെ, ഫ്ലാറ്റുലൻസിനെ പറ്റിയിട്ട് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഓക്കെ, അതിനെ പറ്റിയിട്ടൊക്കെ ക്വസ്റ്റ്യൻസ് അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അത്രയാണ് ആ ഒരു ഏരിയയിൽ നിന്ന് വരുന്നത്. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നിങ്ങൾ എന്തിനു വേണ്ടി പഠിക്കേണ്ടത്, നമ്മുടെ എക്സാമിന് വേണ്ടി പഠിക്കേണ്ടത്. ഇനി നിങ്ങളൊരു എൻട്രൻസിന് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ വൈറ്റമിൻസിനെ പറ്റിയും കൂടി പഠിക്കുക. വൈറ്റമിൻസ്, ഇപ്പം വൈറ്റമിൻ B2 അത് റൈബോഫ്ലാവിനാണ്. ഓക്കെ, അപ്പോൾ അത് വൈറ്റമിൻസിൻ്റെ കണ്ടൻറ്റ് എന്താ, കാര്യങ്ങൾ എന്താണെന്നൊക്കെ, അല്ലെങ്കിൽ വൈറ്റമിൻ ഡെഫിഷ്യൻസി കാരണം വരുന്ന ഡിസോർഡേഴ്സ് എന്താണെന്നും കൂടി നിങ്ങൾ പഠിക്കണം നിങ്ങളൊരു എൻട്രൻസിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫസ്റ്റ് മൊഡ്യൂളിൽ നിന്ന് ചോദിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത മൊഡ്യൂളിലേക്ക് പോവാം. ഇപ്പോൾ ആ മൊഡ്യൂളിൽ മാക്സിമം ചോദിക്കാവുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ പറഞ്ഞു. ഇനി നിങ്ങൾ വേണമെങ്കിൽ ഇതിൽ ഞാൻ ഒരു ന്യൂട്രീഷനിൽ ഒരൊറ്റ ക്വസ്റ്റ്യൻ കൂടി നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നോക്കാൻ പറയാം. ഫാസ്റ്റിംഗ് ആൻഡ് ഇറ്റ്സ് സിഗ്നിഫിക്കൻസും കൂടി ഞാൻ നോക്കാൻ പറയും. കാരണം ചോദിക്കാം, കാരണം അതിന് സിഗ്നിഫിക്കൻസിനും കൂടി മെൻഷൻ ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ അതൊരു 5 മാർക്കായിട്ടും നിങ്ങളോട് ചോദിക്കാം. അപ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പഠിക്കാൻ പറയുകയാണെങ്കിൽ റുമിനൻ്റ് ഡൈജഷൻ, ന്യൂട്രീഷൻ ഇൻ പ്രഗ്നൻസി, composition of breast milk, importance of dietary fibers, balanced diet. ഈ 5 ടോപ്പിക്സ് ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാൻ പറയും. അത് കഴിഞ്ഞിട്ട് അഡീഷണൽ ആയിട്ട് പഠിക്കാനുള്ള ടോപ്പിക്സാണ് ബാക്കി ഞാൻ പറഞ്ഞതൊക്കെ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം ഈ 3 സംഭവങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ ഞാൻ എപ്പോഴും പറയുന്ന പോലെ, അതിനുശേഷം ബാക്കിയുള്ള ടോപ്പിക്സിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാം. ഫസ്റ്റ് പ്രയോറിറ്റി ആ പറഞ്ഞ 5-6 ടോപ്പിക്സ് പഠിക്കാനും പിന്നെ രണ്ടാമതായിട്ട് മറ്റ് ടോപ്പിക്സ് നോക്കാം. ഓക്കെ, ഇനി നമ്മൾ റെസ്പിറേഷനിലേക്ക് വരുമ്പം ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ അതിൽ ഓക്സിജൻ ഹിമോഗ്ലോബിൻ ഡിസ്അസോസിയേഷൻ കർവ് ആണ്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, എപ്പോഴും ചോദിക്കാറുണ്ട്. അത് കംപ്ലീറ്റ്ലി പഠിക്കുക, ഓക്സിജൻ ഹിമോഗ്ലോബിൻ ഡിസ്അസോസിയേഷൻ കർവ്. കാരണം അതിൻ്റെ ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ എപ്പോഴും ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മളോട് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് അത് ഇമ്പോർട്ടൻസ് കൊടുത്ത്, അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ഓക്കെ,
പിന്നെ റെസ്പിറേറ്ററി പിഗ്മെൻ്റ് ആയിട്ടുള്ള ഹീമോഗ്ലോബിനെ പറ്റി ഒന്ന് നോക്കുക. ഓക്കെ, ഹീമോഗ്ലോബിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കുക. ഹീമോഗ്ലോബിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്നൊക്കെ നോക്കുക. ഓക്കെ, ഏറ്റവും ആദ്യം ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് ഞാൻ ഡിസ്അസോസിയേഷൻ കർവ് പറയാം. പിന്നെ ഹീമോഗ്ലോബിൻ്റെ കാര്യങ്ങൾ എപ്പോഴും ചോദിക്കാറുണ്ട്. സ്ട്രക്ചറും അതേപോലെ തന്നെ ഹീമോഗ്ലോബിൻ്റെ പ്രോപ്പർട്ടീസൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. ഓക്കെ, പിന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇനി കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത് ഇതിൻ്റെ ബാക്കി പോർഷൻസ് എന്നാണ്. ഓക്കെ, റെസ്പിറേറ്ററി ആയി ഹീമോഗ്ലോബിനെ പറ്റി പറഞ്ഞു. ഇനി ഡൈവിങ് മാമൽസിൽ വരുന്ന ഫിസിയോളജിക്കൽ പ്രോബ്ലംസ്, ഈ ഒരു ഫിസിയോളജിക്കൽ പ്രോബ്ലം ഏരിയയിൽ നിന്നൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് വരാറുണ്ട്. ഇനി നിങ്ങൾ ഒരു എൻട്രൻസിന് പ്രിപ്പയർ ചെയ്യുക. അതും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ പറയുന്നത് വെച്ചാൽ നിങ്ങൾ അതും കൂടി പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ട്രാൻസ്പോർട്ട് ഓഫ് റെസ്പിറേറ്ററി ഗ്യാസസും കൂടി ഒന്ന് നോക്കി വെച്ചേക്കണേ. ചെറുതായിട്ട് ഒന്ന് അറിഞ്ഞു വെച്ചാൽ മതി. ഇനി എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ആ ഭാഗത്ത് നിന്ന് വന്നു കഴിഞ്ഞാൽ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു എൻട്രൻസിന് പഠിക്കുമ്പോൾ നിങ്ങൾ നോക്കേണ്ട 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന് ബോർ എഫക്റ്റ്. ഓക്കെ, ബോർ എഫക്റ്റ് ഒക്കെ എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആട്ടോ. ബോർ എഫക്റ്റ് നിങ്ങളിപ്പോൾ നോക്കി വെച്ചാൽ നിങ്ങൾക്ക് പിന്നീടും ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ് ബോർ എഫക്റ്റ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ആ പ്രോബ്ലംസാണ് നമുക്ക് റെസ്പിറേറ്ററി പ്രോബ്ലംസ്. അതിലേറ്റവും കൂടുതൽ തവണ ചോദിച്ചിരിക്കുന്നത് ഡൈവിങ് മാമൽസിൽ കാണുന്ന റെസ്പിറേറ്ററി പ്രോബ്ലം എന്താണെന്നുള്ളതാണ്. അപ്പോൾ അതൊന്ന് നോക്കുക, ഡൈവിങ് മാമൽസിൽ കാണുന്ന. പിന്നെ SIDs എന്താണെന്ന് ചോദിക്കാറുണ്ട്. ഈ സഡൻ ഇൻഫൻറ്റ് ഡെത്ത് സിൻഡ്രോം, അത് ഭയങ്കര ക്രിപ്പ് ഡെത്ത്, അതൊക്കെ എപ്പോഴും എൻട്രൻസിനാണെങ്കിൽ പോലും ചോദിക്കാറുള്ള ചോദ്യമാണ്. ഇതൊക്കെയാണ് ഇന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്. പിന്നെ ഈ പറയുന്ന ഹയർ ആൾട്ടിറ്റ്യൂഡിലൊക്കെ വരുന്ന പ്രശ്നത്തെ ഈ പറയുന്ന ടക്കിക്കാർഡിയ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനൊക്കെ പറയുന്നുണ്ട്. ടക്കിക്കാർഡിയ, ബ്രാങ്കിക്കാർഡിയ, അതൊക്കെ ജസ്റ്റ് ഒന്ന് എന്താ പറയുക നോക്കി വയ്ക്കുക. അതൊക്കെ എൻട്രൻസിന് യൂസ് ചെയ്യപ്പെടും. പിന്നെ ഈ ഡൈവിങ് മാമൽസിൽ വരുന്നതിൽ ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യനാണ്, അത് എക്സാമിന് ചോദിക്കാറുണ്ട് കേട്ടോ, ഡീകംപ്രഷൻ സിക്നെസ്. ഓക്കെ, അത് നമ്മുടെ എക്സാമിനും ചോദിക്കാറുള്ളൊരു ക്വസ്റ്റ്യനാണ്. എന്താണ് ഡീകംപ്രഷൻ ഡിസീസ്? പിന്നെ ഓക്സിജൻ ഡെബിറ്റ്, ഇതൊക്കെ എപ്പോഴും എക്സാമിന് കോമൺ ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ്. ബാക്കി ഇത് എൻട്രൻസിന് ഇതിൻ്റെ കൂടെ തന്നെ ഈ ഒരു അസുഖങ്ങളുടെ ഭാഗം അല്ലെങ്കിൽ ഈ പറയുന്ന റെസ്പിറേഷൻ്റെ പ്രശ്നങ്ങൾ വരുന്ന ഭാഗങ്ങളൊക്കെ എക്സാംസിന് ഭയങ്കരമായിട്ട് ചോദിച്ച് നമ്മൾ കാണാറുണ്ട്. ഓക്കെ, അത്രയൊക്കെയാണ് ഈ ഒരു റെസ്പിറേഷൻ്റെ കേസിൽ നമുക്ക് പറയാനുള്ളത്. ഇനി അടുത്ത സർക്കുലേഷനാണ്. സർക്കുലേഷനിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന പോലെ ആദ്യത്തേതാണ് എൻസൈം കാസ്കേഡ് തിയറി. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. അതിപ്പോൾ ഏതൊരു കേസിൽ നമ്മൾ എടുത്താലും എന്താ പറയുക, എൻട്രൻസിനാണെങ്കിലും നമ്മുടെ നോർമൽ എക്സാമിന് എടുത്താലും ഒരുപാട് തവണ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് എൻസൈം കാസ്കേഡ് തിയറി അല്ലെങ്കിൽ കോവാഗുലേഷൻ. ഓക്കെ, അത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ESR ആണ്. എന്താണ് ESRൻ്റെ ക്ലിനിക്കൽ സിഗ്നിഫിക്കൻസ്? പിന്നെ ബ്ലഡിലെ കോമ്പോണൻസ് നിങ്ങൾക്ക് അറിയാലോ, RBC ഉണ്ട്, WBC ഉണ്ട്. അതൊന്നും അങ്ങനെ ചോദിക്കാറില്ല. മെയിൻലി ഈ പറയുന്ന എന്താ പറയുക എൻസൈം കാസ്കേഡ് തിയറിയും ESRനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു 2 മാർക്കിനോ ചിലപ്പോൾ അതിൻ്റെ സിഗ്നിഫിക്കൻസ് കൂടി ചോദിച്ച് 5 മാർക്കിനൊക്കെ ആയിട്ട് ചോദിക്കാം. ഇനി കോമ്പോസിഷൻ ഓഫ് ബ്ലഡ് നിങ്ങൾക്ക് അറിയാമല്ലോ, ഡീറ്റെയിലി അറിയാം. അത് എല്ലാ കാലത്തും നമുക്ക് പഠിക്കാനുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അതിപ്പോൾ എന്താ പറയുക നമ്മുടെ PGക്ക് വന്നാലും ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ എന്താ പറയുക നമ്മൾ കുറച്ചും കൂടി ഡീറ്റെയിൽഡായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊന്നും കൂടി വായിച്ച് വെച്ചേക്കാം. പിന്നെ ഇതെന്ന് വരുന്നൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഈ കാസ്കേഡ് തിയറി പഠിക്കുമ്പോൾ ഫുള്ളായിട്ട് പഠിക്കണം കേട്ടോ. എക്സ്ട്രിൻസിക് പാത്വേ, ഇൻട്രിൻസിക് പാത്വേ എന്നൊക്കെ പറഞ്ഞിട്ട് പാത്വേസ് ഒക്കെ ഉണ്ട്. ഓക്കെ, ഇനി കുറച്ച് ടേംസ് ആണ്. ഈ ടേംസ് എപ്പോഴും ഈ പറയുന്ന പോലെ എൻട്രൻസിനും ചോദിക്കാറുണ്ട്, എല്ലാ കേസസിനും ചോദിക്കാറുള്ള ടേംസാണ്. അതിലേത് ചോദ്യം നമുക്ക് പറയാൻ പറ്റില്ല. ഒന്ന് ഹീമോഡൈനാമിക്സ്, ഹീമോസ്റ്റാറ്റിക്സ്, ഹീമോലൈസിസ്, ഹീമോഗ്ലോബിനോപാത്തസ്. ഇതൊക്കെ എപ്പോഴും ആ ഒരു ടേംസ് എന്താ പറയുക എൻട്രൻസിന് തിരിച്ചും മറിച്ചും ചോദിച്ച് കൺഫ്യൂസ് ചെയ്യുന്ന ടേംസാണ്. അതുകൂടാണ്ട് നമ്മുടെ എക്സാമിനും എന്തെങ്കിലുമൊക്കെ ഡിഫൈൻ ചെയ്യാനൊക്കെ വേണ്ടി ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ അതിൻ്റേതായ ഇമ്പോർട്ടൻസ് കൊടുത്ത് ജസ്റ്റ് അതിൻ്റെ വലിയ എക്സ്പ്ലനേഷനൊന്നും ഇല്ലെങ്കിലും എന്താണത്
എന്നുള്ളത് നിങ്ങൾ പഠിച്ചു വയ്ക്കുക. അതിൽ ഹീമോസ്റ്റാറ്റസ്, ഓക്കെ, അതൊരു 5 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. കാരണം അതിൻ്റെ അകത്ത് 3 കാര്യങ്ങൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് വേണ്ടി 3 മെക്കാനിസം ഉണ്ട്. ആ 3 മെക്കാനിസം ഒക്കെ കൂടി എന്താ പറയുക, ഒരു 5 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. ഹീമോലൈസിസ് ഒക്കെ നിങ്ങൾ ഡെഫിനിഷൻ നോക്കി വയ്ക്കുക. അതേപോലെ തന്നെ ഹീമോഗ്ലോബിനോപാത്തിസ്, അതും ഡെഫിനിഷൻ നോക്കി വയ്ക്കുക. അതിൻ്റെ ഇതിൽ വരുന്നതാണ് സിക്കിൾ സെൽ അനീമിയയും തലാസീമിയയും. ഓക്കെ, തലാസ്മിയ. ഓക്കെ, രണ്ടും നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് ഈ പറയുന്ന ഹീമോഗ്ലോബിനോപാത്തിസ് എന്താണെന്ന് ആദ്യം നോക്കി വയ്ക്കുക. അതിൻ്റെ ഡെഫിനിഷൻ എൻട്രൻസിനൊക്കെ ചോദിക്കാറുണ്ട്. അതിൻ്റെ കൂടെ എന്താ പറയുക, സിക്കിൾ സെൽ അനീമിയൊക്കെ നമുക്ക് അറിയാമല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് വായിച്ചു വെച്ചാൽ മതി. ഓക്കെ, പിന്നെ അഗ്ലൂട്ടേഷൻ അങ്ങനെ ചോദിച്ചാൽ കണ്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ അതും കൂടി ഒന്ന് ജസ്റ്റ് നോക്കുക. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഇതിന് ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് വന്നിരിക്കുന്നത് ഈ പറയുന്ന ടക്കിക്കാർഡിയ, ബ്രാൻറ്റിക്കാർഡിയ. അത് എപ്പോഴും ചോദിക്കാറുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ടക്കിക്കാർഡിയ, ബ്രാൻറ്റിക്കാർഡിയ. അതേപോലെ അതൊക്കെ എപ്പോഴും എന്താ പറയുക, നമ്മളെ ക്വസ്റ്റ്യൻസ് ആയിട്ട് കാണാറുണ്ട്. പിന്നെ നമുക്ക് ഇ സി ജിയും ഒരു ക്വസ്റ്റ്യനായിട്ട് എക്സ്പെക്റ്റ് ചെയ്യാം കേട്ടോ. എന്താണ് ഇ സി ജി എന്നുള്ള രീതിക്ക് ഇ സി ജി ഒരു ക്വസ്റ്റ്യനായിട്ട് കാണാം. പിന്നെ ഹാർട്ടിൻ്റെ എന്താ പറയുക, വലിയ വലിയ ഡീറ്റെയിൽസ് നമുക്ക് പഠിക്കാനില്ല. പിന്നെ ഇത് നിങ്ങൾ ശ്രദ്ധിക്കുമ്പം, നിങ്ങൾ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടേംസ് ഹോമിയോ ഡൈനാമിക്സ്, ഹോമിയോസ്റ്റാറ്റസ്, അതൊക്കെ എവിടേക്കാണ് വരുന്നത് നോക്കിയിട്ട് വേണം പഠിക്കാൻ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്. ഇനി ഞാൻ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവർക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഞാൻ ഏതെങ്കിലും പറയാൻ വിട്ടുപോയതോ അല്ലാണ്ട് എന്തെങ്കിലും രീതിയിൽ അറിയാണ്ട് പോയ ക്വസ്റ്റ്യൻസ് തന്നെ നിങ്ങളത് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. അപ്പോൾ ഇതിന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പഠിക്കാൻ പറ്റുന്ന 1 എൻസൈം കാസ്കേഡ് തിയറി, 2 ഈ പറയുന്ന ടേംസ് ആണ് ഹോമിയോ ഡൈനാമിക്സ്, ഹോമിയോസ്റ്റാറ്റിക്സ്, ഹോമിയോലൈസിസ്, ഹോമിയോഗ്ലോബിനോപാത്തിസ്. പിന്നെ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനും അഗ്ലൂട്ടേഷനും അതൊരു പ്രാവശ്യം 5 മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ നിങ്ങൾ കുറച്ചും കൂടി ഹയർ ആയി പഠിക്കുമ്പോൾ ഈ പറയുന്ന ടക്കിക്കാർഡിയ, ബ്രാൻറ്റിക്കാർഡിയ, ടക്കിക്കാർഡിയ എക്സാമിന് 2 മാർക്കിന് എപ്പോഴും ചോദിച്ചു കണ്ടിട്ടുണ്ട്. എന്നാൽ പോലും എന്താ പറയുക, നിങ്ങൾ എൻട്രൻസിന് പഠിക്കുമ്പം ഇതെല്ലാം ഭയങ്കര ഇമ്പോർട്ടൻസാണ്. ടക്കിക്കാർഡിയ, ബ്രാൻറ്റിക്കാർഡിയ, അതേപോലെ ആ 5 ടേംസും, ഓക്കെ, സോറി ആ 4 ടേംസും. ഓക്കെ, അതൊക്കെ എപ്പോഴും എന്താ പറയുക, കേരള യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, ഈ പറയുന്ന കാലിക്കറ്റ് ആയിക്കോട്ടെ, എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യം. കണ്ണൂരും അതെ, ഈ 3 യൂണിവേഴ്സിറ്റീസ്. ഓക്കെ, പിന്നെ എം ജിയിൽ പിന്നെ വേറെ ഇതാണല്ലോ, എന്താ പറയുക, ബയോഫിസിക്സ്, ബയോകെമിസ്ട്രി അങ്ങനത്തെ സബ്ജക്ട്സ് ആയതുകൊണ്ട് അതിലത്ര കാണാറില്ല. ബാക്കി 3 യൂണിവേഴ്സിറ്റീസും എപ്പോഴും ചോദിച്ച് കാണാറുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ബാക്കി ഡിസീസിൻ്റെ കേസിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഡിസീസ് ഇന്ന് അങ്ങനെ ചോദിക്കാറില്ല. ഇനി നിങ്ങൾക്ക് നോക്കാൻ പറ്റിയൊരു സാധനമാണ് സെറിബ്രോ വാസ്കുലർ ആക്സിഡൻറ്റ്, സ്ട്രോക്ക്. ഓക്കെ, അത് എനിക്ക് തോന്നുന്നു ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അടയാളപ്പെടുത്തി വെച്ചിരുന്നു. അപ്പോൾ എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? പിന്നെ ഞാൻ ഇ സി ജി ഇമ്പോർട്ടൻ്റ് ആണ്. ഇ സി ജി നിങ്ങളോട് 5 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ ചോദിക്കാം. ഓക്കെ, ഈ ഒരു പോർഷന് എസ്സേയും ഉണ്ട്. അതുകൊണ്ട് ഇതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന എസ്സേ ഞാൻ പറഞ്ഞ പോലെ എൻസൈം കാസ്കേഡ് തിയറിയാണ്. ഓക്കെ, ഇത്രയും പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞത് നിങ്ങളത് വിട്ടു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എനിക്കറിയാം കുറേ പ്രാവശ്യം ഞാൻ റിപ്പീറ്റ് ചെയ്തു എന്നുള്ളത്. അത് നിങ്ങൾ വിട്ടു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു മൊഡ്യൂളൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ്. ആദ്യത്തെ മൊഡ്യൂൾസിനേക്കാളും എന്താ പറയുക, സർക്കുലേഷൻ, എക്സ്ക്രീഷൻ, മസിൽ ഫിസിയോളജി. സർക്കുലേഷനേക്കാളും ഇമ്പോർട്ടൻ്റ് എക്സ്ക്രീഷനും മസിൽ ഫിസിയോളജിയുമാണ്. സർക്കുലേഷന് ചിലപ്പം ഈ പറയുന്ന കോആഗുലേഷൻ ആയിരിക്കും അധികം 10 മാർക്കിന് വന്നാൽ ചോദിക്കുക. പക്ഷേ ഇനി എക്സ്ക്രീഷനും മസിൽ ഫിസിയോളജിയിലേക്കും വരുമ്പോൾ 10 മാർക്കിന് നമുക്ക് കുറച്ചും കൂടി ക്വസ്റ്റ്യൻസ് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത മൊഡ്യൂൾ പറയാം, ഓസ്മോ റെഗുലേഷൻ ആൻഡ് എക്സ്ക്രീഷൻ. ഇതിൽ ഓസ്മോ കൺഫേമേഴ്സ്, ഓസ്മോ റെഗുലേറ്റേഴ്സ്, ഇതെന്താണെന്നൊന്ന് നോക്കി വയ്ക്കണം. ഇമ്പോർട്ടൻ്റ് ആണ്. ഓസ്മോ കൺഫേമേഴ്സും ഓസ്മോ റെഗുലേറ്റേഴ്സും എന്താണെന്ന് നോക്കി വെക്കണം. ഓക്കെ, അത് എനിക്ക് തോന്നുന്നു അത് രണ്ടായിട്ടാണ് കിടക്കുന്നത് ടെക്സ്റ്റ് ബുക്കിൽ. ഓസ്മോ റെഗുലേഷൻ വേറെയും ഈ പറയുന്ന അടുത്തത് എന്താ പറയുക, എക്സ്ക്രീഷൻ വേറെ ആയിട്ടാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഓസ്മോ കൺഫേമേഴ്സും ഓസ്മോ റെഗുലേറ്റേഴ്സും എന്താണെന്ന് നോക്കണം. അതുപോലെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് ഡെസേർട്ട് ആനിമൽസിലെ വാട്ടർ കൺസർവേഷൻ. ഓക്കെ, അതും ഈ പറയുന്നത് ഒരു 5 മാർക്ക് ക്വസ്റ്റ്യനൊക്കെ ആയിട്ട് നമുക്ക് ചോദിച്ച് കണ്ടിട്ടുള്ളത് അതാണ്. ഓക്കെ, ഡെസേർട്ട് ആനിമൽസിൽ എങ്ങനെയാണ് ഒരു വാട്ടറിനെ കൺസേർവ് ചെയ്യുന്നത് എന്നുള്ളത് ചോദിച്ച് കണ്ടിട്ടുണ്ട്.
ബാക്കിയൊന്നും അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല. ടെറസ്ട്രിയൽ, ഫ്രഷ് വാട്ടർ, മെറൈൻ ഒന്നും അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല. ഓക്കെ, ഇനി അടുത്ത എക്സ്ക്രീഷനിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്കറിയാം പല ടൈപ്സ് ഓഫ് എക്സ്ക്രീഷൻ ഉണ്ട് അല്ലേ. പല രീതിയിലുള്ള എക്സ്ക്രീഷൻസ് ഉണ്ട്. അമോണോട്ടലിക് ഉണ്ട്, യൂറിയോട്ടലിക് ഉണ്ട്, യൂറിക്കോട്ടലിക് ഉണ്ട്. അപ്പം അതിൽ തന്നെ എന്താ പറയുക, അതൊന്ന് ജസ്റ്റ് ഓർത്ത് വയ്ക്കുക. അതിന് രണ്ട് എക്സാമ്പിൾസൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി വയ്ക്കുക. ഓക്കെ, ഇനി അതിനേക്കാളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് യൂറിയ ഫോർമേഷൻ. അമോണിയയിൽ നിന്ന് എങ്ങനെയാണ് യൂറിയനെ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് ഈ പറയുന്ന എന്താണ് യൂറിയ സൈക്കിൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൈക്കിൾ ഉണ്ട്. ആ സൈക്കിള് മൊത്തം പഠിക്കണം. ഇമ്പോർട്ടൻറ്റ് ഒരു 10 മാർക്ക് ക്വസ്റ്റ്യനുള്ള കണ്ടൻറ്റാണ് യൂറിയ സൈക്കിൾ. ഓക്കെ, അപ്പോൾ അതിന് അതിൻ്റേതായ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അത് നമുക്ക് 10 മാർക്കിന് ചോദിക്കാറുണ്ട്. വരയ്ക്കാൻ പഠിക്കുക, അതുകൂടാണ്ട് എന്താ പറയുക ഇക്വേഷൻസ് എഴുതാനുമായിട്ട് ഉണ്ട്. അപ്പോൾ അതും കൂടി നോക്കി പഠിക്കുക. ഓക്കെ, പിന്നെ യൂറിയ സൈക്കിൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഹ്യൂമൻ കിഡ്നിയിലേക്ക് വന്നു. ഹ്യൂമൻ കിഡ്നിയുടെ സ്ട്രക്ചറൊന്നും അങ്ങനെ ചോദിക്കാറില്ല. നെഫ്രോൺ ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അപ്പോൾ നെഫ്രോണിൻ്റെ സ്ട്രക്ചറൊക്കെ ഒന്ന് പഠിച്ചു വയ്ക്കുക. അൾട്രാ സ്ട്രക്ചർ ഓഫ് നെഫ്രോൺ, അതൊരു 10 മാർക്കിന് ചോദിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ്. പിന്നെ അത് കഴിഞ്ഞാൽ 10 മാർക്കിന് ചോദിക്കാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് യൂറിൻ ഫോർമേഷൻ ഇൻ കിഡ്നി. ഓക്കെ, എങ്ങനെയാണ് എന്താ പറയുക യൂറിൻ കിഡ്നിയിൽ. അപ്പോൾ അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊക്കെ ഈ പറയുന്ന പോലെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഹ്യൂമൻ കിഡ്നിയിൽ നെഫ്രോണിൻ്റെ സ്ട്രക്ചർ. പിന്നെ എങ്ങനെയാണ് ഈ പറയുന്ന കൗണ്ടർ കറൻറ്റ് മെക്കാനിസം, അതാണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. ഓക്കെ, 10 മാർക്കിന് ഏറ്റവും കൂടുതൽ ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കൗണ്ടർ കറൻറ്റ് മെക്കാനിസം. ഓക്കെ, അപ്പോൾ കിഡ്നിയിൽ കേസിൽ യൂറിയ സൈക്കിളും ചോദിക്കാം, അതുകൂടാണ്ട് കൗണ്ടർ കറൻറ്റ് മെക്കാനിസവും 10 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കൗണ്ടർ കറൻറ്റ് മെക്കാനിസം പറയുമ്പോൾ നിങ്ങൾ കൗണ്ടർ കറൻറ്റ് മെക്കാനിസം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം അത് മാത്രമല്ല അതിലൊരു ഹോർമോണൽ ഇൻഫ്ലുവൻസ് ഉണ്ട്. ഓക്കെ, യൂറിൻ ഫോർമേഷനിൽ ഹോർമോണിന് ഇൻഫ്ലുവൻസ് ഉണ്ട്. ഓക്കെ, അത് നിങ്ങൾക്ക് എന്താ പറയുക റെഗുലേഷൻ ഓഫ് കിഡ്നി ഫങ്ഷനിങ് എന്ന് പറഞ്ഞാൽ നെർവസ് ഹോർമോണൽ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞ് കാണാം. അതിന് ഈ എന്താ പറയുക റെനിൻ ആൻജിയോടെൻസോജിൻ സിസ്റ്റം അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതൊരു 5 മാർക്ക് ക്വസ്റ്റ്യനൊക്കെ ആയിട്ട് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. പിന്നീടും അതെ, ഇപ്പോൾ മാത്രമല്ല എൻട്രൻസിനും അതെ പി ജിക്കും ഒക്കെ പോകുന്നവർക്ക് അതെ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു സെക്ഷനാണ്. ഓക്കെ, 5 മാർക്ക് ക്വസ്റ്റ്യൻ ആയിരിക്കും. അല്ലെങ്കിൽ ഈ പറയുന്ന കൗണ്ടർ കറൻറ്റ് മെക്കാനിസത്തിൻ്റെ കൂടെ തന്നെ ചേർത്ത് ചോദിക്കാം എന്താണ് ഹോർമോണൽ റെഗുലേഷൻ എന്ന്. ഓക്കെ, അപ്പോൾ ഈ റെനിൻ ആൻജിയോടെൻസോജിൻ മെക്കാനിസം എന്ന് പറയുന്നത് നിങ്ങളിപ്പം എന്താ പറയുക ഇപ്പം നിങ്ങളോട് ചോദിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു എൻട്രൻസിനോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു പി ജിക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഓക്കെ, അത് എന്താ പറയുക പി ജിക്കൊക്കെ അത്യാവശ്യം എന്താ പറയുക ഇപ്പം നമുക്കത് എന്താ പറയുക +1 മുതൽ പഠിക്കാനുണ്ട്. എന്നാൽ പോലും കുറച്ചും കൂടി പി ജി സമയത്ത് കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് അത് പഠിക്കാനുണ്ട്. അപ്പം ഈ ഒരു മൊഡ്യൂൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ള ഒരു മൊഡ്യൂളാണ്. ഓക്കെ, റീനൽ ഡിസോർഡേഴ്സിലേക്ക് വരുമ്പോൾ ഹെമറ്റൂറിയ ചോദിക്കാറുണ്ട്, യുറീമിയ ചോദിക്കാറുണ്ട്. പിന്നെ അടുത്തതാണ് പ്രോട്ടീനൂറിയ, അതും ചോദിക്കാറുണ്ട്. പിന്നെ റീനൽ കാൽക്കുലൈ ചോദിക്കാറുണ്ട്, എഡിമ ചോദിക്കാറുണ്ട്, ആസിഡോസിസ്, ആൽക്രോസിസ് ഒക്കെ ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതൊക്കെ എന്താ നോക്കണം. കാരണം ഇതിൽ നിന്നായിരിക്കും ഡിസീസ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് നമ്മൾ എക്സാമിന് ഇപ്പോൾ 2 മാർക്കിനൊക്കെ വരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ വരാൻ പോകുന്നത് ഈ ഒരു സെക്ഷനിൽ നിന്നായിരിക്കും. ഓക്കെ, കാരണം ഇതിലെ ഡിസീസസ് അധികം ചോദിച്ച് കാണാറുള്ള ഡിസീസാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റേതായ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇവിടെ മാത്രമല്ല കേട്ടോ, എക്സാമിനും ചോദിച്ച് കാണാറുണ്ട് ഈ ഡിസീസസ് എന്താണ് മീൻസ് എൻട്രൻസ് എക്സാംസിന്. ഓക്കെ, എൻട്രൻസ് എക്സാംസിനും ഈ ഡിസീസിനെ പറ്റിയൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് കാണാം. ഓക്കെ, അപ്പോൾ അത്രയാണ് ആ ഒരു മൊഡ്യൂളിൽ പറയാനുള്ളത്. അടുത്ത മൊഡ്യൂളാണ് മസിൽ ഫിസിയോളജി. ഈ മസിൽസിനെ പറ്റി പഠിക്കാം. അപ്പോൾ മസിൽ ഫിസിയോളജിയിലേക്ക് വരുമ്പം ഈ പറയുന്ന പോലെ മസിലിൻ്റെ സ്ട്രക്ചർ, അൾട്രാ സ്ട്രക്ചർ ഓഫ് സ്ട്രയേറ്റഡ് മസിൽ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. പിന്നെ വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫേസിക് ടോണിക് മസിൽസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാം. അതൊക്കെ എൻട്രൻസിനൊക്കെ ചോദിക്കും കേട്ടോ, ഫേസിക് ടോണിക് മസിൽസൊക്കെ.
പിന്നെ ഈ പറയുന്ന സ്ട്രൈറ്റഡ് മസിൽസിൻ്റെ അൾട്രാ സ്ട്രക്ചർ ഞാൻ പറഞ്ഞു. പിന്നെ മസിൽ കോൺട്രാക്ഷൻ്റെ മെക്കാനിസം. ഓക്കെ, അതിൽ മയോസിൻ്റെ സ്ട്രക്ചർ എന്താണെന്ന് ആദ്യം പഠിക്കണം, ആക്റ്റിൻ്റെ സ്ട്രക്ചർ എന്താണെന്ന് ആദ്യം പഠിക്കണം, അത് കഴിഞ്ഞിട്ട് മസിൽ കോൺട്രാക്ഷൻ എങ്ങനെയാണെന്ന് പഠിക്കണം. ഓക്കെ, അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ആ സംഭവം വേണം. മറ്റൊരു ഇമ്പോർട്ടൻ്റ് എസ്സേ ആണ് ഈ പറയുന്ന മെക്കാനിസം ഓഫ് മസിൽ കോൺട്രാക്ഷൻ അല്ലെങ്കിൽ സ്ലൈഡിംഗ് ഫിലമെൻറ്റ് തിയറി. ഓക്കെ, അപ്പോൾ നിങ്ങളത് അതിൻ്റേതായ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. അതിന് ഈ പറയുന്ന പോലെ മസിലിൻ്റെ സ്ട്രക്ചർ ആദ്യം പഠിക്കണം. ഓക്കെ, സ്ട്രൈറ്റഡ് മസിലിൻ്റെ സ്ട്രക്ചർ പഠിക്കണം. അതിൽ തന്നെ മയോസിൻ്റെയും ആക്റ്റിൻ്റെയും പറ്റി നിങ്ങൾക്ക് എഴുതാൻ അറിയണം. അത് കഴിയുമ്പോഴാണ് സ്ലൈഡിംഗ് ഫിലമെൻറ്റ് തിയറി നിങ്ങൾക്ക് പഠിച്ചാൽ മനസ്സിലാവുള്ളൂ. ഓക്കെ, നമ്മൾ കുറച്ച് എടുത്തിരിക്കുന്നത് തോന്നുന്നുണ്ട്. ഞാൻ നോക്കാം മാക്സിമം കംപ്ലീറ്റ് ചെയ്യാൻ. ഇപ്പം എന്താ പറയുക, എനിക്കും പി ജിയുടെ ക്ലാസ്സസും എക്സാംസും കാര്യങ്ങളൊക്കെ ആയി വരുന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ എന്നെ സംബന്ധിച്ചു. പക്ഷേ ഇതിപ്പോൾ നിങ്ങൾക്ക് സിലബസ് ഡിസ്കഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത്രയെങ്കിലും പഠിക്കാമല്ലോ വെച്ചിട്ടാണ് ഞാൻ എന്താ പറയുക ഇത് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഓക്കെ, പറ്റുന്നത്ര ഞാനും ശ്രമിക്കാം. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് ന്യൂറോ മസ്കുലാർ ജംഗ്ഷൻ. ഓക്കെ, മസിൽ കൺട്രാക്ഷനെ പറ്റിയിട്ടുള്ള മെക്കാനിസം ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂറോ മസ്കുലാർ ജംഗ്ഷൻ മുതൽ ബാക്കി ഈ പറയുന്ന പോലെ എന്താ പറയുക ബാക്കി സ്ലൈഡിംഗ് ഫിലമെൻറ്റ് തിയറിയും കാര്യങ്ങളും ഒക്കെ പഠിക്കണം. ഓക്കെ, അതിൽ എന്താ പറയുക ഈ പറയുന്ന സ്ലൈഡിംഗ് ഫിലമെൻറ്റ് തിയറി എഴുതിയാൽ മാത്രം പോരാ, അതിൻ്റെ ബയോ എനർജറ്റിക്സും കൂടി നിങ്ങൾക്ക് അറിയണം. ഓക്കെ, എത്ര ATP യൂസ് ചെയ്തു അല്ലെങ്കിൽ എത്ര ATPയിലാണ് ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത്, അതിനെയാണ് നമ്മൾ ബയോ എനർജറ്റിക്സ് എന്ന് പറയുന്നത്. ബയോ എനർജറ്റിക്സ് സെപ്പറേറ്റ് ആയിട്ട് നമ്മളോട് വേണമെങ്കിൽ ക്വസ്റ്റ്യൻ ആയിട്ട് അവർ ചോദിക്കാം. ഓക്കെ, അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്താ പറയുക അതിൽ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ക്രിയാറ്റിൻ ഫോസ്ഫേറ്റിൻ്റെ റോൾ എന്താണ്. ഓക്കെ, അതൊക്കെ ഒരു ചോദിക്കാൻ പറ്റും, കാരണം അവർ അത്രയും സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും അതെന്ന് പറയുന്നത് എന്താ പറയുക ഈ പറയുന്ന മസിൽ കോൺട്രാക്ഷൻ്റെ എനർജിയിൽ പറയുന്ന കാര്യമാണ് ക്രിയാറ്റിൻ ഫോസ്ഫേറ്റിനെ പറ്റിയിട്ട്. അപ്പോൾ അത് അത്രത്തോളം അവർ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് ചോദിക്കാം, നമുക്കൊരു 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം. അപ്പോൾ ഈ പറയുന്ന ഈ എക്സ്ക്രീഷനും അതെ മസിൽ ഫിസിയോളജിയും അതെ, നിങ്ങൾ ആദ്യം ഈ 2 മൊഡ്യൂളിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് വേണം തുടങ്ങാൻ. അത് കഴിഞ്ഞാൽ പിന്നെ സർക്കുലേഷന് കൊടുക്കണം, പിന്നെ റെസ്പിറേഷൻ ന്യൂട്രീഷൻ അങ്ങനെ പഠിക്കണം. ഓക്കെ, കാരണം എന്താ വെച്ചാൽ മസിൽ ഫിസിയോളജിയിൽ നിന്നും ഈ പറയുന്ന എക്സ്ക്രീഷൻ എന്നൊക്കെയാണ് പ്രീവിയസ് ഇയറിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് കോറി സൈക്കിൾ. കോറി സൈക്കിളും സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ് കോറി സൈക്കിൾ, കോറി സൈക്കിളിൻ്റെ ഫംഗ്ഷൻ എന്താണ്, എങ്ങനെയാണ് എങ്ങനെ എഴുതി ഉണ്ടാക്കാം. ഓക്കെ, അതിൻ്റെ ആ ഒരു സൈക്കിൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് ടെക്സ്റ്റ് ബുക്കിൽ, അത് നോക്കണം. ഓക്കെ, ഇനി ഇതിലേക്ക് വരുന്ന സമയത്ത് മസിൽ ഫിസിയോളജിയിലെ മറ്റ് മസിൽ ട്വിച്ച് ചോദിക്കാറുണ്ട്, ഫറ്റീഗ് ചോദിക്കാറുണ്ട്, ടെറ്റന് ചോദിക്കാറുണ്ട്, റിഗർ മോർട്ടിസ് ചോദിക്കാറുണ്ട്. ഈ 4 എണ്ണവും എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. ഓക്കെ, മസിൽ ട്വിച്ചൊക്കെ ഗ്രാഫ് വെച്ച് വരച്ചിട്ട് വേണം എക്സ്പ്ലെയിൻ ചെയ്യാൻ. ഓക്കെ, അതൊരു 5 മാർക്ക് ക്വസ്റ്റ്യൻ ആണ് മസിൽ ട്വിച്ച്. ഓക്കെ, പിന്നെ റിഗർ മോർട്ടിസ് 2 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്, എപ്പോഴും ചോദിക്കാറുണ്ട്. ടെറ്റനിയും അതെ. ഇതൊക്കെ എന്താ പറയുക ഇവിടെ മാത്രമല്ല കേട്ടോ, ഇതൊക്കെ നിങ്ങൾ ഒരു എൻട്രൻസ് എക്സാം എഴുതുമ്പോഴും നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ അതേപോലെ തന്നെ ഉള്ളതാണ്. എൻട്രൻസിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് ഐസോട്ടോണിക് ഐസോമെട്രിക് കൺട്രാക്ഷൻ. അതെന്താണെന്നും കൂടി നോക്കണം ഒരു എൻട്രൻസിന് പോകുമ്പോൾ. ഇവിടെ നമുക്ക് പഠിക്കുമ്പോൾ ഇതിൽ ഈ 4 എണ്ണം പഠിക്കണം ഇമ്പോർട്ടൻ്റ് ആയിട്ട്: മസിൽ ട്വിച്ച്, ഫറ്റീഗ്, ടെറ്റനി, റിഗർ മോർട്ടിസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്ന് കൺക്ലൂഡ് ചെയ്യാം. മയോഫൈബ്രിലിൻ്റെ സ്ട്രക്ചർ ഇമ്പോർട്ടൻ്റ് ആണ്, കോൺട്രാക്റ്റൈൽ പ്രോട്ടീൻസിനെ പഠിക്കണം, മസിൽ കോൺട്രാക്ഷൻ്റെ മെക്കാനിസം, സ്ലൈഡിംഗ് ഫിലമെൻറ്റ് തിയറി, ബയോ എനർജറ്റിക്സ്, റോൾ ഓഫ് ക്രിയാറ്റിൻ ഫോസ്ഫേറ്റ്, കോറി സൈക്കിൾ, പിന്നെ ആ 4 മസിൽ ട്വിച്ച്, ഫറ്റീഗ്, ടെറ്റനി, റിഗർ മോർട്ടിസ്. അപ്പോൾ ഞാൻ മൊത്തം പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ഫീൽ ചെയ്യും, പക്ഷേ കുറേ കാര്യങ്ങൾ ഇനിയുണ്ട് ടെക്സ്റ്റ് ബുക്കിൽ, അത് നിങ്ങൾക്ക് പഠിക്കാൻ മനസ്സിലാവും. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ടെക്സ്റ്റ് ബുക്ക് മൊത്തമായിട്ട് വായിച്ച് എന്താ പറയുക ഇത് എവിടെ ഫൈൻഡ് ചെയ്യാണ്ട് ഓരോ ടോപ്പിക്സും കണ്ടുപിടിച്ച് അതിനെപ്പറ്റി മാത്രമായിട്ട് പഠിക്കുക. ഓക്കെ, ടെക്സ്റ്റ് ബുക്കിൽ പിന്നെയും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ആ സ്പെസിഫിക് ആയിട്ടുള്ള ടോപ്പിക്ക് ഫൈൻഡ് ഔട്ട് ചെയ്ത് വേണം പഠിക്കാൻ. ഓക്കെ, ഈ 2 എന്താ പറയുക മൊഡ്യൂൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആട്ടോ. ഇതിനായിരിക്കും അധികം എസ്സേ വരാറ്. ഇനി ചിലപ്പോൾ സർക്കുലേഷന് എസ്സേ വരാം. ഓക്കെ, അപ്പം അടുത്ത മൊഡ്യൂളാണ് നെർവ് ഫിസിയോളജി.
അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു മൊഡ്യൂളാണ്. ഇതിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ടൈപ്സ് ഓഫ് നെർവ് സെൽസ് എന്താ, അല്ലെങ്കിൽ ഗ്ലിയൽ സെൽസ് എന്താണെന്നൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് വായിക്കുക. അതിനേക്കാളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് ഗൈഡ് നെർവ് ഫൈബേഴ്സ് ഇൻ ക്രസ്റ്റേഷ്യൻസ് ആൻഡ് സെഫാലോപോഡ്സ്. അത് നിങ്ങൾക്കൊരു 5 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യൻ, അത് ചോദിക്കാറുണ്ട്. അപ്പോൾ ജസ്റ്റ് അത് ഒന്ന് നോക്കി വയ്ക്കുക. അതേപോലെ തന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ന്യൂറോട്രോപ്പിൻസ് എന്താണ്. അപ്പോൾ ന്യൂറോട്രോപ്പിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സബ്സ്റ്റൻസ് ആണ് സെൽസ് സെക്രീറ്റ് ചെയ്യുന്ന ഈ പറയുന്ന അപ്പോട്ടോസിസിനെ ഇൻഹിബിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സബ്സ്റ്റൻസ് ആണ് ന്യൂറോട്രോപ്പിൻസ്. അതൊരു 2 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. ഇനി അടുത്തൊരു ഇതെന്നൊരു എസ്സേ വരികയാണെങ്കിൽ ഈ ട്രാൻസ്മിഷൻ ഓഫ് നെർവ് ഇമ്പൾസ് ആയിരിക്കും ഇതിന്ന് വരുന്നൊരു എസ്സേ. ഓക്കെ, സോഡിയം പൊട്ടാസ്യം ചാനലും അതിനോട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആക്ഷൻ പൊട്ടൻഷ്യൽ ജനറേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇതിന്ന് അധികം ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വരിക. ഓക്കെ, ന്യൂറോണൽ സിനാപ്സ് ഒക്കെ വരാം കേട്ടോ, ന്യൂറോണൽ സിനാപ്സ്. ഓക്കെ, ഇതിന്ന് അധികം ഒരു എസ്സേ വരികയാണെങ്കിൽ ഈ നെർവ് ഇമ്പൾസിനെ എങ്ങനെയാണ് അവർ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് എന്നുള്ളതായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ ന്യൂറോണൽ സിനാപ്സ് ഒക്കെ ഒരു 5 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. എങ്ങനെയാണ് 5 മാത്രമല്ല, വേണമെങ്കിൽ അത് 10 മാർക്കിനും ചോദിക്കാം. ഓക്കെ, സിനാപ്റ്റിക് ട്രാൻസ്മിഷൻ എങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊരു 10 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ എക്സ്പെക്റ്റ് ചെയ്യാം. ഓക്കെ, പക്ഷെ അധിക ക്വസ്റ്റ്യൻസ് മസിലിനും എക്സ്ക്രീഷനിലുമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ അകത്ത് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ട്. അപ്പം ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ പറ്റി നിങ്ങൾ ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കണം. അപ്പം എസറ്റൈൽ കൊളീൻ ഉണ്ട്, നോർ എഡ്രിനാലിൻ ഉണ്ട്, ഗാമ അമിനോ ബ്യൂട്രിക് ആസിഡ് ഉണ്ട്. അപ്പം നിങ്ങൾ അതൊക്കെ എന്താണെന്നൊന്ന് ജസ്റ്റ് അത് ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ ചോദിച്ച് നമ്മൾ കണ്ടിട്ടില്ല. എന്നാലും ഇനി അഥവാ ന്യൂറോ ട്രാൻസ്മിറ്ററിനെ പറ്റി 5 മാർക്കിന് എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾ പഠിച്ചിരിക്കണം. അപ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ നെർവ് ഇമ്പൾസ് പഠിക്കണം, ഗൈഡ് നെർവ് ഫൈബേഴ്സ് ഇൻ ക്രസ്റ്റേഷ്യൻ സെഫാലോപോഡ്സ് പഠിക്കണം. അതിൻ്റെ കൂടെ തന്നെ ഈ പറയുന്ന സിനാപ്റ്റിക് ട്രാൻസ്മിഷൻ, ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്, ഈ 4 കാര്യങ്ങൾ നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കണം. ഓക്കെ, പിന്നെ ഇതിൻ്റെ അകത്ത് ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് റീജനറേഷൻ ഓഫ് മെഡുലറി ഫൈബേഴ്സ്. അതും വേണമെങ്കിൽ ചോദിക്കാം. ഓക്കെ, അത് ഞാൻ ജസ്റ്റ് എടുത്ത് പറഞ്ഞേ ഉള്ളൂ. ഇതിന്ന് വരുന്ന ഒരു 2 മാർക്ക് ക്വസ്റ്റ്യൻ ആണ് ന്യൂറോട്രോപ്പിൻസ്. ഓക്കെ, ഇതിപ്പോൾ പറഞ്ഞു വരുമ്പോൾ എല്ലാം ചോദിക്കുന്ന പോലെ ഉണ്ടല്ലേ. 6th സെം ആണ്, അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ പോലും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ് അല്ലേ. നമുക്ക് കുറച്ചും കൂടി മനസ്സിലാവുന്ന കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്സാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും 5th കമ്പയർ ചെയ്യുമ്പോൾ. എന്നാലും 6th ബുദ്ധിമുട്ടുണ്ട് പഠിക്കാൻ, കുറച്ചധികം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതിൻ്റേതായ ഇമ്പോർട്ടൻസ് കൊടുത്ത് പ്രിപ്പയർ ചെയ്യുക. ഇനി നമുക്ക് ഒരു ചെറിയൊരു മൊഡ്യൂളുണ്ട്, അതാണ് ബയോലൂമിസൻസ് ആൻഡ് ബയോ ഇലക്ട്രിസിറ്റി. അപ്പം എന്താണ് ബയോലൂമിസൻസ്, എന്താണ് ബയോ ഇലക്ട്രിസിറ്റി എന്നൊക്കെ ഒന്ന് നോക്കി വയ്ക്കുക. എങ്ങനെയാണ് ബയോലൂമിസൻസിൽ ലൈറ്റ് പ്രൊഡക്ഷൻ നടക്കുന്നത്? ഓക്കെ, ഫിസിയോളജി ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് ലൈറ്റ് പ്രൊഡക്ഷൻ, അതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആട്ടോ. ഇലക്ട്രിക്കൽ ഓർഗൻസിനെ പറ്റി ചോദിച്ച് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, പക്ഷേ ലൈറ്റ് പ്രൊഡക്ഷൻ ഇടയ്ക്കിടയ്ക്ക് ആ ലൂസിഫറിൻ്റെ കൺവേർഷനൊക്കെ ഇടയ്ക്ക് ചോദിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അതിന് നിങ്ങൾ കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓക്കെ, ആദ്യം നിങ്ങൾ ഇതെടുക്കുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ ഫിസിയോളജി ഓഫ് ലൈറ്റ്, ബയോലൂമിസൻസും ബയോ ഇലക്ട്രിസിറ്റിയും എന്താണെന്ന് ആദ്യം അറിഞ്ഞു വെക്കണം. അതിനുശേഷം ഫിസിയോളജി ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് ലൈറ്റ് പ്രൊഡക്ഷൻ നോക്കുക. എന്നിട്ട് ഇലക്ട്രിസിറ്റിയിലേക്ക് വന്നാൽ മതി. ഇലക്ട്രിസിറ്റിനേക്കാളും എപ്പോഴും ചോദിച്ച് കാണാറ് ബയോലൂമിസൻസ് ആണ്. അതോടെ നമ്മുടെ ആദ്യത്തെ സെക്ഷനായിട്ടുള്ള ഫിസിയോളജി പോർഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് എൻഡോക്രൈനോളജി ആണ് പറയാനുള്ളത്. അപ്പോൾ ഫിസിയോളജിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എസ്സേസ് പറയുകയാണെങ്കിൽ ഒന്ന് മസിൽസിൻ്റെ അവിടുന്ന് മസിൽ കോൺട്രാക്ഷൻ അല്ലെങ്കിൽ ആ ഒരു മസിലിൻ്റെ സ്ട്രക്ചർ, പിന്നെ ഒന്നെന്ന് പറയുന്നത് നെർവസ് ഈ പറയുന്ന ന്യൂറോൺ ട്രാൻസ്മിഷൻ ആയിരിക്കും, നെർവ് ഇമ്പൾസ് ട്രാൻസ്മിഷൻ ആയിരിക്കും. മറ്റൊന്നെന്ന് പറയുന്നത് എക്സ്ക്രീഷൻ എന്ന് വരുന്ന യൂറിയ സൈക്കിളോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കൗണ്ടർ കറൻറ്റ് മെക്കാനിസം വെച്ച് യൂറിയ ഫോർമേഷൻ, പിന്നെ ഒന്ന് എൻസൈം കാസ്കേഡ് തിയറി. ഇതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എസ്സേ ആയിട്ട് ചോദിക്കാറ്. ബയോലൂമിസൻസിൻ്റെ എന്താണ് ബയോലൂമിസൻസ്, അതേപോലെ തന്നെ ഫിസിയോളജി ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് ലൈറ്റ് പ്രൊഡക്ഷൻ, ചിലപ്പോൾ 3 കൂടി ചേർത്ത് ഒരു എസ്സേ ആയിട്ട് നിങ്ങളോട് ചോദിക്കാനുള്ള ചാൻസസും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും പോർഷൻസിനാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആദ്യം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. പിന്നെ നിങ്ങൾ ബാക്കി 5, 2 എന്നുള്ള രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് കിടക്കാം. ഓക്കെ, ഇനി രണ്ടാമത്തെ സെക്ഷനാണ് എൻഡോക്രൈനോളജി. അപ്പോൾ എൻഡോക്രൈനോളജിയിൽ 2 മൊഡ്യൂൾസ് ആയിട്ടാണുള്ളത്. ഒന്ന് ഇൻവെർട്ടിബ്രേറ്റ ആൻഡ് വെർട്ടിബ്രേറ്റ എൻഡോക്രൈനോളജി, രണ്ടാമത്തത് കോൺസെപ്റ്റ് ഓഫ് ന്യൂറോ സെക്രീഷൻ ആൻഡ് ഹോർമോണൽ ആക്ഷൻ, എങ്ങനെയൊക്കെയാണ് ന്യൂറോൺസ് സെക്രീറ്റ് ചെയ്യുന്നതും എന്നും ഹോർമോണൽ ആക്ഷനെ പറ്റിയിട്ടുമാണ് ഒരു സെക്ഷൻ. ഓക്കെ, അപ്പോൾ അങ്ങനെ 2 സെക്ഷൻസ് ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഹോർമോൺസിനെ പറ്റി ഒരു ഐഡിയ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇതിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് നോക്കേണ്ടത്. ഓക്കെ, അപ്പം ക്രസ്റ്റേഷ്യൻസ് ഇൻസെക്റ്റ് ഹോർമോൺസ്, ഓക്കെ, അത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു പോർഷനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 2 പോർഷൻ്റെയും ഇമ്പോർട്ടൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻട്രൻസിന് ഭയങ്കര ഇമ്പോർട്ടൻസാണ്. ഓക്കെ, നിങ്ങൾ ഏതൊരു എന്താ പറയുക കോമ്പറ്റേറ്റീവ് എക്സാം എടുത്താലും അതിൽ കാണുന്നൊരു ക്വസ്റ്റ്യനാണ് ഹോർമോൺസ് ഇൻ ക്രസ്റ്റേഷ്യൻ ആൻഡ് ഇൻസെക്ട്സ്. അതിലൊരു കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, ഈ പറയുന്ന പോലെ മോൾട്ടിങ്ങിന് സഹായിക്കുന്ന കുറച്ച് ഹോർമോൺസിൻ്റെ കാര്യം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ആ ഒരു പേരുകളൊക്കെ നിങ്ങൾ നോക്കി വെക്കണം. കാരണം എൻട്രൻസിന് അത്യാവശ്യം നല്ല രീതിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഓക്കെ, ഇൻസെക്റ്റ് മെറ്റാമോർഫോസിസിനെ സഹായിക്കുന്ന, അതുമാത്രമല്ല ക്രസ്റ്റേഷ്യൻസിൻ്റെ കേസും ഈ പറയുന്ന പോലെ എക്സ് ഓർഗൻ, വൈ ഓർഗൻ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പഠിക്കാനുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, നമ്മുടെ എക്സാമിന് ചോദിക്കുന്നത് കുറവാണ്, ചോദിച്ചിട്ടില്ല എന്ന് ഞാൻ പറയില്ല, കമ്പാരറ്റീവ്ലി കുറവാണ്. പക്ഷേ എന്താ പറയുക, ബാക്കി കോമ്പറ്റേറ്റീവ് എക്സാംസിന് വളരെ കൂടുതലായിട്ട് ചോദിച്ച് കാണുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ഓക്കെ, വേണമെങ്കിൽ നമ്മൾ എക്സാമിനും ഒരു 5 മാർക്ക് ക്വസ്റ്റ്യനായിട്ട് ചോദിക്കാം. ഓക്കെ, ഒരിക്കലും ചോദിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ ആ ഒരു ക്വസ്റ്റ്യൻ്റെ ഇമ്പോർട്ടൻസ് ഡേ ബൈ ഡേ കൂടി വരിക. കാരണം എൻട്രൻസിനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പഴയതിനേക്കാളും ആ ഒരു സൈഡിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നത് കൂടി വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി വെർട്ടിബ്ര എൻഡോക്രൈനോളജിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം ഹോർമോൺസിൻ്റെ ക്ലാസിഫിക്കേഷനെ പറ്റി പറയുന്നുണ്ട്. ഹോർമോൺസിനെ ഓരോ കെമിക്കൽ നേച്ചർ അനുസരിച്ചും ഓരോ കാര്യങ്ങളനുസരിച്ചും ക്ലാസിഫൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. അതൊന്നും അങ്ങനെ ക്വസ്റ്റ്യൻസ് വരാറില്ല. ഇനി മാക്സിമം ചോദിച്ചാൽ കെമിക്കൽ നേച്ചർ അനുസരിച്ച് എങ്ങനെയാണ് ഹോർമോൺസിനെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്, അമൈൻ, പെപ്റ്റൈഡ്, അതേപോലെ തന്നെ സ്റ്റിറോയിഡ്, 3 തരത്തിൽ. ഓക്കെ, 3 തരത്തിലുള്ള ക്ലാസിഫിക്കേഷനെ പറ്റിയിട്ട് ഇവിടെ പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഹോർമോൺസിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഹോർമോൺസിനെ പറ്റി നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ ഓരോ ഹോർമോണിനെ പറ്റിയും പഠിക്കണം. ഓക്കെ, അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത് എന്താ അറിയോ, റെഗുലേഷൻ ഇൻ ഹോർമോണൽ സെക്രീഷൻ എന്ന് പറഞ്ഞിട്ടൊരു ടോപ്പിക് ഉണ്ട്. ഓക്കെ, ഹോർമോൺ ആൻഡ് ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഹോർമോണൽ റെഗുലേഷനെ പറ്റിയിട്ടുള്ളൊരു ടോപ്പിക് ഉണ്ട് ഇതിൻ്റെ അകത്ത്. നെഗറ്റീവ് ഫീഡ്ബാക്കും പോസിറ്റീവ് ഫീഡ്ബാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഒന്ന് വായിച്ചേക്കണേ. ഓക്കെ, അതിവിടെ വരുന്നുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. പോസിറ്റീവ് നെഗറ്റീവ് ഫീഡ്ബാക്ക് റെഗുലേഷൻ. അപ്പോൾ അതൊക്കെ എന്താണ്, അത് എനിക്ക് തോന്നുന്നു ഇൻട്രൊഡക്ഷൻ പാർട്ടിലാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളത്. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് അതൊന്ന് വായിച്ചേക്കണം. കാരണം അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിപ്പം എന്തെങ്കിലും എൻട്രൻസ് എഴുതാൻ പോകുമ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമ്മൾ എൻഡോക്രൈനോളജിയിലെ ഹോർമോൺസിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഹൈപ്പോതലാമസ്, പിറ്റ്യൂട്ടറി, തൈറോയിഡ്, പാരാതൈറോയിഡ്, പാൻക്രിയാസ്, എഡ്രിനൽ, തൈമസ്, പീനിയൽ, ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ, ഇത്രയും ഹോർമോൺസിനെ പറ്റി പഠിക്കാനുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആരാന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ഹൈപ്പോതലാമസാണ്. ഹൈപ്പോതലാമസിനെ പറ്റി എഴുതാൻ എന്തായാലും ചോദിക്കും. ഓക്കെ, ഹൈപ്പോതലാമസ് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഹൈപ്പോതലാമസിന് ആ ഒരു ഇമ്പോർട്ടൻസ്, ഹൈപ്പോതലാമസും പിറ്റ്യൂട്ടറിയും കൂടി ചേർത്ത് ചോദിക്കാറുണ്ട് കേട്ടോ. ഓക്കെ, കാരണം ഹൈപ്പോതലാമസിൽ നിന്ന് വരുന്ന ഹോർമോൺസ് പിന്നെ പിറ്റ്യൂട്ടറിയിലേക്കാണല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ രണ്ടും കൂടി ചേർത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ ആദ്യം ഹൈപ്പോതലാമസും പഠിക്കണം, രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളാണ് പിറ്റ്യൂട്ടറി. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഹൈപ്പോതലാമസിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, പിന്നെ പിറ്റ്യൂട്ടറിക്ക് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞാൽ എഡ്രിനൽ ഗ്ലാൻഡ്, അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗ്ലാൻഡാണ് എഡ്രിനൽ ഗ്ലാൻഡ്. അതിൽ ഈ പറയുന്ന പോലെ കോർട്ടിക്കൽ ഹോർമോൺസ് ഉണ്ട്, അതേപോലെ തന്നെ ഇതുണ്ട്, കോർട്ടിക്കലും ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ എഡ്രിനൽ മെഡുല്ലയിൽ നിന്ന് വരുന്ന എഡ്രിനാലിൻ, നോർ എഡ്രിനാലിൻ എന്നുള്ള ഹോർമോൺസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു സെക്ഷൻ എഡ്രിനാലിനും ഒരു എസ്സേ ഒക്കെ ആയിട്ട്, അല്ല ഇതിന്ന് ഷോർട്ട് ആൻസർ പാരഗ്രാഫേ ഉള്ളൂ. ഓക്കെ, ഈ ഒരു ഏരിയയിൽ നിന്ന് ഷോർട്ട് ആൻസർ പാരഗ്രാഫേ ഉള്ളൂ. അപ്പോൾ ഒരു 5 മാർക്കിന് എഡ്രിനൽ ഗ്ലാൻഡിനെ പറ്റിയും ചോദിക്കാം. ഓക്കെ,
പക്ഷേ ഈ ഒരു സെക്ഷൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് നമ്മൾ ഒരു എൻട്രൻസ് എഴുതാൻ പോയി എന്ന് വിചാരിക്കുക, പി ജിയുടെ ഏതൊരു എൻട്രൻസ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം എൻഡോക്രൈനോളജി ഏരിയയിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഓക്കെ, എന്താ പറയുക, മിക്ക എൻട്രൻസസിലും ഉണ്ടാവാറുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ കാലിക്കറ്റിലുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. മേ ബി ചിലപ്പോൾ ഈ ഒരു ഗ്ലാൻഡിൻ്റെ ഡിസോർഡേഴ്സ് ആയിരിക്കും ചോദിക്കുക, അല്ലെങ്കിൽ അതിലെ സെക്രീഷൻസിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ഫങ്ഷനെ പറ്റിയിട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ചോദിക്കുക. ഇത് മാത്രമല്ല, നമ്മൾ ഈ പറയുന്ന പോലെ പി ജിക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവരോടാണ്. പി ജിക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവരുടെ ഒരു കേസിൽ അവർ ഈ പറയുന്ന പോലെ പി ജിക്ക് പോകുമ്പോൾ അതിൽ പല ടോപ്പിക്സും ശരിക്കും പല ടോപ്പിക്സും ഈ ഒരു ഹോർമോൺ ലെവലിനോട് ലിങ്ക് ചെയ്ത് നമുക്ക് പഠിക്കാൻ വേണ്ടി ഉണ്ടാവും. ഓക്കെ, ഇപ്പോൾ സ്ട്രെസ് ഫിസിയോളജി എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഓക്കെ, അപ്പോൾ സ്ട്രെസ് ഫിസിയോളജി അധികം ഹോർമോൺസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ടാവും. അതുകൊണ്ട് ഹോർമോൺസ് നന്നായി പഠിക്കാൻ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ അഡ്രിനൽ ഗ്ലാൻഡ് ഇമ്പോർട്ടൻ്റ് ആണ്, ഹൈപ്പോതലാമസ്, അതേപോലെ തന്നെ എന്താ പറയുക, പിറ്റ്യൂട്ടറി കഴിഞ്ഞാൽ പിന്നെ ഇമ്പോർട്ടൻറ്റ് പാൻക്രിയാസ് ആണ് കേട്ടോ. പിന്നെ പാൻക്രിയാസിനെ പറ്റി പഠിക്കുക, ഐസ്ലെറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് ഉണ്ട്. പിന്നെ തൈറോയിഡ് ഇല്ലെങ്കിൽ വരുന്ന അസുഖങ്ങളെ പറ്റി, തൈറോയിഡൊന്നും അങ്ങനെ എടുത്ത് ചോദിച്ചാൽ കണ്ടിട്ടില്ല. അപ്പോൾ തൈറോയിഡ് ഇല്ലെങ്കിൽ വരുന്ന അസുഖങ്ങളെ പറ്റിയിട്ട് ഞാൻ നോക്കട്ടെ, എൻഡോക്രൈനോളജി ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാൻ നോക്കാം. എനിക്ക് തോന്നുന്നു എൻഡോക്രൈനോളജി എല്ലാവർക്കും ഇത്തിരി ബുദ്ധിമുട്ടാണെന്നുള്ളത്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ ഇപ്പം ഇങ്ങനെ മെല്ലെ മെല്ലെ പഠിച്ചു വരുന്നു. പിന്നെ ഈ പറയുന്ന പിറ്റ്യൂട്ടറി ആയി, പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, പീനിയലിനൊക്കെ കാര്യങ്ങൾ അറിഞ്ഞു വയ്ക്കുക. വാസോപ്രസിൻ, ഓക്കെ, വാസോപ്രസിൻ എന്താണെന്ന് നോക്കി വെക്കണേ. വാസോപ്രസിൻ ഇല്ലെങ്കിൽ എന്ത് പ്രശ്നം, ഈ പറയുന്ന അസുഖങ്ങളുണ്ടല്ലോ, ഇതില്ലെങ്കിൽ ഇന്ന അസുഖം വരുമെന്നുള്ളത് അതിൻ്റെ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അസുഖമാണ് വാസോപ്രസിൻ്റെ. ADHൻ്റെ ഡെഫിഷ്യൻസി വരുമ്പം ഡയബറ്റിസ് ഇൻസിപ്പിഡസ് വരും. ഓക്കെ, അതേപോലെ തന്നെ പോളിഡിപ്സിയ, ഓക്കെ, ഇതൊക്കെ വരും. ഈ ഒരു കണ്ടീഷനൊക്കെ ഒന്ന് നോക്കി വയ്ക്കുക. അതേപോലെ തന്നെ തൈറോയിഡിൽ അങ്ങനെ ഞാൻ ഓരോന്നിൻ്റെ അസുഖങ്ങളും കൂടി പറഞ്ഞുതരാം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള. തൈറോയിഡിൻ്റെ കേസിൽ നമുക്ക് ഈ പറയുന്ന പോലെ ചില ഡിസീസുകളുണ്ട്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഗൾസ് ഡിസീസ്, ഇതൊക്കെ എൻട്രൻസിനൊക്കെ ചോദിക്കാൻ പറ്റും കേട്ടോ. മൈസോ എഡിമ എന്നാണ് അതിൻ്റെ മറ്റൊരു പേര്. അതൊക്കെ എൻട്രൻസിനും ചോദിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ഏതാ, ഗ്രേവ് ഡിസീസൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. അധിക എക്സാമിലും ഗ്രേവ് ഡിസീസ് നമ്മൾ വേറെയും പഠിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇമ്മ്യൂണിറ്റിയുടെ ചാപ്റ്ററിലുണ്ടായിരുന്നു. ഗ്രേവ് ഡിസീസൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, അത് ചോദിക്കാറുണ്ട്. പിന്നെ കാൽസിറ്റോണിൻ്റെ ഫങ്ഷൻസ് ഒക്കെ ഒന്ന് നോക്കുക. കാരണം എന്താ അറിയോ, അതൊരു 2 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാൻ വേണ്ടി പറ്റും. പിന്നെ പാരാതൈറോയിഡിൻ്റെ കേസിൽ നിന്നൊന്നും അങ്ങനെ അസുഖങ്ങൾ ചോദിച്ച് കണ്ടിട്ടില്ല. ഹൈപ്പർ കാൽസീമിയ അങ്ങനത്തെ കണ്ടീഷൻസ് ഒന്നും അങ്ങനെ നമ്മൾ ചോദിച്ച് കണ്ടിട്ടില്ല. ഓക്കെ, പിന്നെ ഇനി അഡ്രിനലിലേക്ക് വരുമ്പം അഡ്രിനലിൽ എമർജൻസി ഹോർമോണാണ് നെഫ്രിൻ്റെ. അത് വേണേൽ ഒരു 5 മാർക്ക് ആക്കിയിട്ട് ചോദിക്കട്ടെ. നെഫ്രിൻ്റെ ആ ഒരു പ്രത്യേകത എമർജൻസി ഗ്ലാൻഡാണ്, ഫൈറ്റ് ഓർ ഫ്ലൈ ഗ്ലാൻഡാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ഡയബറ്റിസ് ഇൻസിപ്പിഡസും ഡയബറ്റിസ് മെലിറ്റസും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? ഓക്കെ, ഡയബറ്റിസ് മെലിറ്റസിന് കാരണമാവുന്നത് ഇൻസുലിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ പാൻക്രിയാസിൻ്റെ കേസ് കൊണ്ടാണ്. മറ്റേത് നേരെ തിരിച്ച് ഇതിൻ്റെ നമ്മുടെ വാസോപ്രസിൻ്റെ പ്രശ്നം കാരണമാണ്. ഓക്കെ, അപ്പോൾ ഡയബറ്റിസ് മെലിറ്റസ് എന്താ നോക്കുക, അത് നോക്കണം. പിന്നെ എന്താ ഉള്ളത്, ഞാനിത് നോക്കിക്കൊണ്ട് പറയുന്നതുകൊണ്ട് കുറച്ച് സമയം എടുക്കുന്നുണ്ട്, സോറി. പിന്നെ ഇതിൻ്റെ അകത്ത് അത്രയൊക്കെ തന്നെ ഉള്ളൂ. അതൊക്കെയാണ്. പിന്നെ ഡോർഫിസം, ജൈജാൻറ്റിസം, അതേപോലെ തന്നെ ആഗ്രോമെഗലി, ഇതൊക്കെ അറിയാമല്ലോ. ആഗ്രോമെഗലി ഒക്കെ എൻട്രൻസിന് ഇപ്പോഴും ചോദിക്കാറുള്ള അസുഖം കേട്ടോ. അപ്പോൾ ആഗ്രോമെഗലി എന്താണെന്ന് നോക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുക. ഹൈപ്പോതലാമസ് പിറ്റ്യൂട്ടറിക്കൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുക.
ഓക്കെ. അപ്പോൾ അങ്ങനെ വാസോപ്രസിനും ഓക്സിറ്റോക്സിനും നോക്കണേ. അത് പിന്നെ നിങ്ങൾ ഇത് പഠിക്കും ഇത് ഹൈപ്പോതലാമസിൽ നിന്ന് ഡയറക്റ്റ് എന്താ പറയുക സെക്രീറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് ഓക്സിറ്റോക്സിനും വാസോപ്രസിനും. അത് പിന്നെ നിങ്ങൾ പഠിച്ചോളും. ഓക്കെ, അത് പഠിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ അങ്ങ് കയറിപ്പോരും. ഓക്കെ. പിന്നെ പ്രൊജസ്ട്രോണിനെയാണ് ഹോർമോൺ ഓഫ് ഗസ്റ്റേഷൻ എന്നൊക്കെ വിളിക്കുന്നതെന്നൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അത് നോക്കാം. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫീമെയിലിൽ കാണുന്ന ഒരു ഹോർമോണാണ് എച്ച് സി ജിനെ പറ്റി നോക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ ചോദിക്കാറുണ്ട്. ഓക്കെ. പ്ലാസെൻ്റൽ ഹോർമോൺസ് ആണ് അതൊക്കെ. അപ്പോൾ അത് നോക്കാം. അതൊക്കെയാണ് മെയിൻലി ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാറ്. ഓക്കെ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിന്ന്. പ്രോസ്റ്റാഗ്ലാൻഡിൻസ് എന്താണെന്ന് നോക്കണുണ്ടോ? അത് പ്രോസ്റ്റാഗ്ലാൻഡിൻസിനെ പറ്റിയിട്ട് അല്ല, അത് നമ്മൾ മറ്റേ ഇവിടെ 5th സെമ്മിലായിരുന്നു അല്ലേ നമുക്ക് പ്രോസ്റ്റാഗ്ലാൻഡിൻസ് ഒരു ക്വസ്റ്റ്യൻ. ഈ സെമിസ്റ്ററിൽ അങ്ങനെ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നില്ല. ഓക്കെ. അപ്പം ഇതിൽ വേറൊരു ക്വസ്റ്റ്യൻ പ്രീവിയസ് ഇയറിൽ വന്നതുണ്ട്. ഹൗ ഹോർമോൺസ് റെഗുലേറ്റ് ദ ഡിഫറെൻറ്റ് ഫേസസ് ഓഫ് മെൻസ്ട്രുവൽ സൈക്കിൾ. അപ്പോൾ മെൻസ്ട്രുവൽ സൈക്കിളിൻ്റെ ഡിഫറെൻറ്റ് ഫേസസിൽ വരുന്ന ഹോർമോൺ വേരിയേഷനെ പറ്റി നമുക്കറിയാം. അത് പക്ഷേ അത് ഇതിൽ വരുന്നതിനേക്കാളും ഡെവലപ്മെൻറ്റിൽ വരും. ഓക്കെ. പിന്നെ വന്നിരിക്കുന്നൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇൻഡസ്റ്റൈനൽ ട്രാക്റ്റിൽ വരുന്ന ചില ഹോർമോൺസ് ഉണ്ട്. ആ ഹോർമോൺസിൻ്റെ പേര് ഏതെങ്കിലും ഒരു ഹോർമോൺ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണെന്ന് ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ഓക്കെ. അപ്പോൾ ഹോർമോൺസിൻ്റെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഹൈപ്പോതലാമസ്, പിറ്റ്യൂട്ടറി, പാൻക്രിയാസ്, എഡ്രിനാലിൻ. ഓക്കെ. അപ്പോൾ ഇത്രയും 3 ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിനെപ്പറ്റി നോക്കുക. അതിൻ്റെ കൂടെ തന്നെ ഡിസോർഡേഴ്സും കൂടി പഠിക്കുക. ഇനി ഹോർമോണൽ റീപ്രൊഡക്ഷൻ ഹോർമോൺസ് നമ്മൾ പറഞ്ഞു. അതിൽ തന്നെ ഫീമെയിൽസിലും മെയിൽസിലും വരുന്ന കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ഹോർമോൺസിൽ മെയിലും ഫീമെയിലും ഹോർമോൺസിൻ്റെ റോള് അത് നമ്മൾ കുറച്ചും കൂടി മറ്റേ ചാപ്റ്ററിൽ നമ്മുടെ എന്താ പറയുക ഡെവലപ്മെൻറ്റിൽ പഠിക്കുന്നുണ്ട്. ഇനി അതല്ലെങ്കിൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട് കേട്ടോ, ഹോർമോണൽ കൺട്രോൾ എങ്ങനെയാണ് എന്നുള്ളത്. ഓക്കെ. ഒരു സെക്ഷൽ സൈക്കിളിൽ എങ്ങനെയാണ് ഫീമെയിലിൻ്റെ കേസിൽ, എങ്ങനെയാണ് മെയിലിൻ്റെ കേസിൽ എന്നുള്ളത് ഉണ്ട്. ഓക്കെ. ഇനി അടുത്തതാണ് ഇത് ഹൈപ്പോതലാമസ് ഹൈപ്പോഫിസിയൽ ഇൻട്രാക്ഷൻ. എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്. അതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അത് നോക്കി വയ്ക്കുക. ഓക്കെ. കാരണം ഹൈപ്പോതലാമസിൻ്റെ ഇമ്പോർട്ടൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അത് ചോദിക്കും. ഇനി അത് ആ ഒരു ഇതിൽ തന്നെ ലിങ്ക് ചെയ്തിട്ടാട്ടോ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തത് ആക്ഷൻ ഓഫ് ഹോർമോൺ ആണ്. ഹോർമോൺ ആക്ഷനിലേക്ക് വരുമ്പം ഈ പറയുന്ന പോലെ പെപ്റ്റൈഡ് ഹോർമോണിന് ഒരു തരത്തിലുള്ള ആക്ഷനാണ്, അല്ലെങ്കിൽ അതിൻ്റെ റിസപ്റ്റേഴ്സിൽ വരുന്ന മാറ്റം കൊണ്ട് പെപ്റ്റൈഡ് ഹോർമോണിന് ഒരു രീതിയിലാണ്, സ്റ്റിറോയിഡ് ഹോർമോണിന് വേറെ രീതിയിലാണ്. ഇതിൽ തന്നെ നമ്മൾ പഠിക്കേണ്ടത് ഇൻസുലിൻ്റെയും തൈറോക്സിൻ്റെയും കേസാണ്. ഓക്കെ. അപ്പം ഈ പറയുന്ന പോലെ ഇവിടെ ഹോർമോൺസിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് അത് എങ്ങനെയാണ് ഇൻട്രാക്ട് ചെയ്യുന്നത്, റിസപ്റ്റേഴ്സ് എവിടെയുള്ള റിസപ്റ്റേഴ്സായിട്ടാണ് എന്താ പറയുക ഇൻട്രാക്ട് ചെയ്യുന്നതെന്നനുസരിച്ചിട്ടാണ്. അതിൽ സർഫസിലുള്ളതുണ്ട്, ഇൻട്രാമെംബ്രൈനിലുള്ളതുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഇൻസുലിൻ്റെ എന്ന് പറയുമ്പോൾ സർഫസ് റിസപ്റ്റേഴ്സാണ് ഇൻസുലിൻ്റെ കേസിലുള്ളത്. അപ്പോൾ അതങ്ങനെ പഠിക്കണം. ഓക്കെ. ഇൻസുലിൻ്റെ കേസ് ഉണ്ട്. അടുത്ത കേസ് എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ഹോർമോൺസ് ഇൻട്രാമെംബ്രൈൻ റിസപ്റ്റേഴ്സായിട്ട് ബൈൻഡ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഫങ്ഷൻസ്. അപ്പോൾ അതൊരു ടേബിളായിട്ട് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി അതൊന്ന് പഠിച്ചാൽ മതി. ഇൻട്രാസെല്ലുലാർ റിസപ്റ്റേഴ്സിൽ വരുന്നതാണ് തൈറോയിഡ് ഹോർമോണൊക്കെ. ഓക്കെ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നോക്കുക. അതിൻ്റെ ആക്ഷൻ ഒരു പിക്ചറിൽ തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. എന്താ പറയുക കുറച്ചൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. പിന്നെ സ്റ്റിറോയിഡിൻ്റെ ആക്ഷൻ വരുന്നതാണ് ന്യൂക്ലിയർ റിസപ്റ്റേഴ്സിലൊക്കെ വരുന്നത്. അപ്പോൾ ന്യൂക്ലിയർ റിസപ്റ്റേഴ്സിൽ എങ്ങനെയാണ്, അപ്പം സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ആക്ഷനെ 4ആയിട്ടാണ് പറയുന്നത്. ഒന്ന് സർഫസ് തന്നെ റിസപ്റ്റേഴ്സ്, മീൻസ് ഹോർമോൺസിന് വന്ന് ബൈൻഡ് ചെയ്യാനുള്ള റിസപ്റ്റർ സർഫസിൽ തന്നെ ഉള്ളതിനാണ് ഹാവിങ് സർഫസ് റിസപ്റ്റേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കേസാണ് ഇൻട്രാമെംബ്രൈൻ റിസപ്റ്റേഴ്സ്, മെംബ്രൈൻ്റെ അടുത്തായിട്ട് അല്ലെങ്കിൽ മെംബ്രൈൻ്റെ ഉള്ളിലായിട്ടൊക്കെ വരുന്ന ഇൻട്രാമെംബ്രൈൻ റിസപ്റ്റേഴ്സ് ഉണ്ട്. മൂന്നാമത്തതാണ് ഈ പറയുന്ന ന്യൂക്ലിയർ റിസപ്റ്റർ, ന്യൂക്ലിയസിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ റിസപ്റ്റർ. ഓക്കെ. അത് പക്ഷേ എങ്ങനെയാണെന്നുള്ളതൊക്കെ വായിച്ച് പഠിക്കണം. പിന്നെ അത് കഴിഞ്ഞാൽ സൈറ്റോസോളിക് റിസപ്റ്റർ. സൈറ്റോസോളിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈറ്റോപ്ലാസത്തിൽ ഉള്ള റിസപ്റ്റേഴ്സ്. ഓക്കെ. അപ്പോൾ അതാണ് കണ്ടീഷൻസ്.
ഓക്കെ, അപ്പോൾ എൻഡോക്രൈനോളജിയിൽ ഈ പറയുന്ന മെക്കാനിസം ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആട്ടോ. സ്റ്റിറോയിഡ് ഹോർമോൺസിൻ്റെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ അറിയണം, ന്യൂക്ലിയർ റിസപ്റ്റേഴ്സ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇൻട്രാമെംബ്രൈനിലാണ് സെക്കൻഡറി മെസ്സഞ്ചേഴ്സ് ഉണ്ട്. ഏതാണ് സെക്കൻഡറി മെസ്സഞ്ചേഴ്സ് എന്നൊക്കെ നമുക്ക് എൻട്രൻസിനൊക്കെ ക്വസ്റ്റ്യൻ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു എന്നെ സംബന്ധിച്ച് ഫിസിയോളജിയിൽ നിന്ന് എൻട്രൻസിന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്ന പോർഷനാണ് കേട്ടോ, ഫിസിയോളജിയും എൻഡോക്രൈനോളജിയും ഒക്കെ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ അകത്ത് നമുക്ക് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഏറ്റവും ടഫസ്റ്റ് ടോപ്പിക്കൊക്കെ നിങ്ങളൊന്ന് പറയൂ, ഞാൻ മാക്സിമം വീഡിയോ ചെയ്യാൻ വേണ്ടി നോക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിലിടും നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്ത ടോപ്പിക്ക് ഏതാണെന്ന്. ഓക്കെ, പിന്നെ ഈ വീഡിയോ ഇഷ്ടമാവാണ് നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ട്. സിലബസ് ഒന്ന് മനസ്സിലാക്കാനുള്ളൊരു ഐഡിയ ആണ്. നമ്മൾ സിലബസിനെ പറ്റി ഒരു ബേസിക് ഐഡിയ ഉണ്ടാക്കിയെടുക്കണം, അതേപോലെ തന്നെ അതിലെ ഇമ്പോർട്ടൻസും. ഓക്കെ, അപ്പം ഇത്രയാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവരോടും ബൈ.